Hello my dear students, welcome to Learner's World. In this video, I talk about Unit 1 Learning and Teaching. Learning is a process of attaining knowledge, skill and expertise. അപ്പോൾ ലേണിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. അതായത് നോളജ്, സ്കില്ല്, എക്സ്പെർട്ടൈസ് ഇതൊക്കെ നേടുന്നതിനുള്ള ഒരു പ്രോസസ്സാണ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് ഡിഫൈൻഡ് ആസ് എ റിലേറ്റീവ്ലി പെർമനൻറ്റ് ചേഞ്ച് ഇൻ ബിഹേവിയർ വാട്ട് റിസൾട്ട്സ് ഫ്രം എക്സ്പീരിയൻസ്. അപ്പോൾ ഈ ഒരു ലേണിങ്ങിലൂടെ നമ്മുടെ ബിഹേവിയർ, ഹ്യൂമൻ ബിഹേവിയറിന് ഒരു പെർമനൻറ്റ് ചേഞ്ച് ഉണ്ടാകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആക്ച്വലി ഡിഫറെൻറ്റ് സ്കൂൾസ് ഓഫ് സൈക്കോളജി വ്യൂ ലേണിംഗ് ആസ് മോഡിഫിക്കേഷൻ ഓഫ് ഹ്യൂമൻ ബിഹേവിയർ. അതായത് ഡിഫറെൻറ്റ് സ്കൂൾസ് ഓഫ് സൈക്കോളജി അവരുടെ ഒക്കെ ഒരു കാഴ്ചപ്പാട്, ലേണിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, ലേണിംഗ് എന്ന് പറയുന്നത് മോഡിഫിക്കേഷൻ ഓഫ് ഹ്യൂമൻ ബിഹേവിയർ, അതായത് ആളുകളുടെ ബിഹേവിയർ മോഡിഫൈ ചെയ്യുന്നത് ലേണിംഗ് ആണെന്നാണ് ഇവരുടെയൊക്കെ ഒരു വ്യൂ പോയിൻറ്റ്. കൊഗ്നിറ്റീവ്സ് വ്യൂ ഇറ്റ് ആസ് ചേഞ്ച് ഇൻ നോളജ് സ്റ്റോർഡ് ഇൻ മെമ്മറി. അപ്പോൾ കൊഗ്നിറ്റീവ്സ്റ്റ് അവരുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്, ലേണിങ്ങിനെ കുറിച്ചിട്ടുള്ള അവരുടെ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്, അതായത് മെമ്മറിയിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള നോളജിലുണ്ടാകുന്ന ചേഞ്ചസ് ആണ് ലേണിങ്ങിലൂടെ ഉണ്ടാകുന്നത് എന്നാണ് കൊഗ്നിറ്റീവ്സ്റ്റ് പറയുന്നത്. ചേഞ്ച് ഇൻ നോളജ് സ്റ്റോർഡ് ഇൻ മെമ്മറി. ദെൻ കൺസ്ട്രക്റ്റീവ്സ് വ്യൂ ലേണിംഗ് ആസ് കൺസ്ട്രക്ഷൻ ഓഫ് നോളജ്. അപ്പോൾ ഇനി കൺസ്ട്രക്റ്റീവ്സ്റ്റ് അവരുടെ ഒരു വ്യൂ പോയിൻ്റ്, ലേണിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് ലേണിംഗ് ആസ് കൺസ്ട്രക്ഷൻ ഓഫ് നോളജ്. അപ്പോൾ നോളജിൻ്റെ, അറിവിൻ്റെ ഒരു കൺസ്ട്രക്ഷനാണ് ലേണിംഗ് എന്ന് പറയുന്നത് അവരുടെ വ്യൂ പോയിൻറ്റിൽ. ദെൻ റൂട്ട് ലേണിംഗ് ആൻഡ് മീനിങ്ഫുൾ ലേണിംഗ്. വാട്ട് ഈസ് റൂട്ട് ലേണിംഗ്? റൂട്ട് ലേണിംഗ് മീൻസ് മെമ്മറൈസേഷൻ ഓഫ് ഇൻഫോർമേഷൻ ബേസ്ഡ് ഓൺ റിപ്പീറ്റേഷൻ. അപ്പോൾ ഈ റൂട്ട് ലേണിംഗ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ചില കാര്യങ്ങൾ മെമ്മറൈസ് ചെയ്യുന്നത് റിപ്പീറ്റേഷനിലൂടെ മെമ്മറൈസ് ചെയ്യുന്നതിനെയാണ് ഈ ഒരു റൂട്ട് ലേണിംഗ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഗുണനപ്പട്ടിക ഒക്കെ പഠിക്കുന്നത് ഇങ്ങനെ അതൊന്നും മനസ്സിലാക്കിയിട്ടല്ല പഠിക്കുന്നത്. അതായത് അതിൻ്റെ ഒരു ഡെപ്തിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അതിൻ്റെ മീനിങ് ഒന്നും മനസ്സിലാക്കിയിട്ടല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ജസ്റ്റ് റിപ്പീറ്റേഷനിലൂടെ, അതായത് ഇങ്ങനെ പറഞ്ഞാണ് പഠിക്കുന്നത്. അതായത് 1 2 2 2 2 4 അങ്ങനെയാണ് നമ്മൾ ഗുണനപ്പട്ടിക പഠിക്കുന്നത്. അതിങ്ങനെ ചൊല്ലി അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെയാണ് റൂട്ട് ലേണിംഗ് എന്ന് പറയുന്നത്. ഇറ്റ് ഡസ് നോട്ട് ഇൻവോൾവ് ഹയർ ലെവൽ തിങ്കിങ് ആൻഡ് അനാലിസിസ്. അപ്പോൾ ഇതിന് ഒരു ഹയർ ലെവൽ തിങ്കിങ്ങും അനാലിസിസിനൊന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത് റൂട്ട് ലേണിംഗ്. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ മനസ്സിലാക്കി പഠിക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് വായക്കൊണ്ട് റിപ്പീറ്റ് ചെയ്താണ് പഠിക്കുന്നത്. അപ്പോൾ അതിനെയാണ് റൂട്ട് ലേണിംഗ്. അപ്പോൾ അതിന് നല്ല തിങ്കിങ്ങിൻ്റെ ആവശ്യമില്ല, അതുപോലെ അനാലിസിസിൻ്റെ ഒന്നും ആവശ്യം അവിടെ വരുന്നില്ല. ദെൻ it is generally based on repeating the topics without clear understanding of them. അതായത് ഈ ഒരു റൂട്ട് ലേണിങ്ങിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ടോപ്പിക്ക് നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഗുണനപ്പട്ടിക 1 × 2 = 2, 2 × 2 = 4, അതിങ്ങനെ റിപ്പീറ്റ് ചെയ്താണ് കുട്ടികൾ ഇങ്ങനെ പഠിക്കുന്നത്. ഇതിനെയാണ് റൂട്ട് ലേണിംഗ് എന്ന് പറയുന്നത്. അത് നല്ല രീതിയിൽ ക്ലിയർ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ അവിടെ ആവശ്യമില്ല, വായിക്കൊണ്ട് റിപ്പീറ്റേഷൻ മാത്രമാണ് അവിടെ ചെയ്യുന്നത്. ഇതിനെയാണ് റൂട്ട് ലേണിംഗ് എന്ന് പറയുന്നത്. ദെൻ എക്സാമ്പിൾസ് ഇൻക്ലൂഡ് റിമെമ്പറിങ് എ പെർട്ടിക്കുലർ ഫോൺ നമ്പർ. ഇപ്പോൾ അതിനുള്ള എക്സാമ്പിൾസാണ് ഇവിടെ പറയുന്നത്. അതായത് ഫോൺ നമ്പർ റിമെമ്പർ ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആ നമ്പേഴ്സ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആ ഫോൺ നമ്പർ പഠിക്കുന്നത്. അല്ലാതെ നമ്മളതിനെ ഒരു തിങ്കിങ്ങിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ അത് നല്ല രീതിയിലൊരു ക്ലിയർ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അതുപോലെ അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളാണ് നമ്മൾ ഈ ഒരു ഗുണനപ്പട്ടിക പഠിക്കുന്ന രീതിയൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അതുപോലെ സ്പെല്ലിങ്, പീരിയോഡിക് ടേബിൾ എക്സെട്ര. ഇതൊക്കെ റൂട്ട് ലേണിങ്ങിന് എക്സാമ്പിൾസ് ആണെന്നാണ് പറയുന്നത്. However, root learning is also seen as a foundation of higher level thinking. അതായത് ഹയർ ലെവൽ തിങ്കിങ്ങിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് ഈ ഒരു റൂട്ട് ലേണിംഗ് എന്ന് പറയുന്നത്. ദെൻ വാട്ട് ഈസ് മീനിങ് ലേണിംഗ്? ഇപ്പോൾ നമ്മൾ പഠിച്ചു റൂട്ട് ലേണിംഗ് എന്താണെന്ന്. ഇനി മീനിങ് ലേണിംഗ് എന്താണെന്ന് നോക്കാം. ഇറ്റ്സ് എ ടൈപ്പ് ഓഫ് ലേണിംഗ് ദാറ്റ് ഇൻവോൾവ്സ് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ദ മെറ്റീരിയൽ. അപ്പോൾ മീനിങ് ലേണിംഗ് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ടോപ്പിക്ക്, നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ടോപ്പിക്ക് നമ്മൾ അതിൻ്റെ മീനിങ്
ഒക്കെ മനസ്സിലാക്കി ഒരു ഡെപ്തായിട്ട് നമ്മൾ അതിനെ പഠിക്കുന്നതാണ്. അതായത് ക്ലിയർ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ നമ്മൾ ഡീപ്പായിട്ട് പഠിക്കുന്നതാണ് മീനിങ് ഫുൾ ലേണിംഗ് എന്ന് പറയുന്നത്. മീനിങ് ലേൺ നോളജ് ഈസ് ഫുള്ളി അണ്ടർസ്റ്റുഡ് ബൈ ദ ലേണർ. അപ്പോൾ ഈ ഒരു മീനിങ് നമ്മൾ ഈ ഒരു പ്രോസസ്സിലൂടെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്ലിയർ ആയിരിക്കും. അങ്ങനെ കിട്ടുന്ന നോളജ് നല്ല ക്ലിയർ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇറ്റ് ആക്റ്റീവ്, ലോങ് ലാസ്റ്റിംഗ് ആൻഡ് കൺസ്ട്രക്റ്റീവ്, ഇറ്റ് ഫെസിലിറ്റേറ്റ് ഫർദർ ലേണിംഗ്. അപ്പോൾ ഇത് ഈ ഒരു ടൈപ്പ് ഓഫ് ലേണിംഗ്, അതായത് മീനിങ് ഫുൾ ലേണിംഗ് ആക്റ്റീവ് ആണ്, അതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആണ്, അതുപോലെ കൺസ്ട്രക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. അതുപോലെ ഇത് ഫർദർ ലേണിങ്ങിനൊക്കെ ബെനിഫിറ്റ് ഉള്ള ഒന്നാണ് മീനിങ് ഫുൾ ലേണിംഗ്. ദെൻ ആക്റ്റീവ് ലേണിംഗ്. It is a type of learning which involves active participation of students in the learning process. ആക്റ്റീവ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടീച്ചറും കുട്ടികളും ഒരുമിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് സ്റ്റുഡൻസൊക്കെ നല്ല ആക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു ലേണിംഗ് പ്രോസസ്സാണ് ആക്റ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. Students actively engage in learning activities include debate, group discussion, project experimentation, seminar, peer review, etc. അപ്പോൾ ഇതിനുള്ള എക്സാമ്പിൾസ് ആണ്, അതായത് ഡിബേറ്റ്, ഗ്രൂപ്പ് ഡിസ്കഷൻ, പ്രൊജക്റ്റ് എക്സ്പെരിമെൻറ്റേഷൻ, സെമിനാർ, പിയർ റിവ്യൂ, എക്സെട്ര. അപ്പോൾ കുട്ടികളിപ്പോൾ ഒരു ഡിബേറ്റിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ ആ ഒരു ടോപ്പിക്കിൽ അവരെന്താണ് ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആണ്. ഇത്തരത്തിലുള്ള ലേണിങ്ങിനെയാണ് ആക്റ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത്. അതുപോലെ ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ വരികയാണെങ്കിൽ ഓരോ കുട്ടിയും അതിൽ ആക്റ്റീവായിട്ട് ഇൻവോൾവ്ഡ് ആണ്. ഓക്കെ, ദെൻ ടീച്ചർ മേ പ്രസൻറ്റ് സം ഫാക്ട്സ് ത്രൂ ലെക്ചർ and then facilitate discussion, exercises, problem solving, etc. അപ്പോൾ ടീച്ചർ ഒരു കാര്യത്തെക്കുറിച്ചിട്ട്, ഒരു ഫാക്റ്റിനെ കുറിച്ചിട്ട് ടീച്ചർ ക്ലാസ് എടുക്കുന്നു. അതിനുശേഷം കുട്ടികളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ഡിസ്കഷൻ, ആ ഒരു ടോപ്പിക്ക് ടീച്ചർ എടുത്ത് കഴിഞ്ഞിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുന്നു. അതുപോലെ അതിൽ വരുന്ന എക്സസൈസസ് ചെയ്യുന്നു, അതുപോലെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുന്നു. മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ലേണിങ്ങിൽ പെടുന്നതാണെന്നാണ് പറയുന്നത്. ദെൻ ഇറ്റ് ഹെൽപ്പ് സ്റ്റുഡൻസ് പെർഫോം ബെറ്റർ. അപ്പോൾ ഈ ഒരു ആക്റ്റീവ് ലേണിങ്ങിൽ കുട്ടികൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയും. ദെൻ ഇറ്റ് മേക്സ് ടീച്ചിങ് സ്റ്റുഡൻസ് സെൻറ്റേർഡ്. അപ്പോൾ ഇവിടെ ടീച്ചർ സെൻറ്റേർഡ് അല്ല അവിടുത്തെ ആ ഒരു ക്ലാസ് നടക്കുന്നത്, സ്റ്റുഡൻറ്റ് സെൻറ്റേർഡാണ്. കാരണം എന്താ, സ്റ്റുഡൻസ് ഇവിടെ പാസീവ് അല്ല, അവർ ആക്റ്റീവായിട്ട് ആ ഒരു ഡിസ്കഷൻ ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റി അതിൽ ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ ഇവിടെ സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് ആണ്. ദെൻ ഇറ്റ് ഫെസിലിറ്റേറ്റ് ദ ഔട്ട്കം ഓഫ് ലേണിംഗ് ലോങ് ലാസ്റ്റിംഗ്. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു ആക്റ്റീവ് ലേണിംഗ് ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ലോങ് ലാസ്റ്റിംഗ് ആണെന്നാണ് പറയുന്നത്. ദെൻ വാട്ട് ഈസ് സെൽഫ് ലേണിംഗ്? സെൽഫ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ സ്വയം പഠിക്കുന്നതാണ് സെൽഫ് ലേണിംഗ്. സെൽഫ് ലേണിംഗ് ഈസ് എ പ്രോസസ് ഇൻ വിച്ച് ദ ലേണർ ലേൺസ് ഓൺ ഹിസ് ഓൺ. അതായത് നമ്മൾ സ്വന്തമായിട്ട് പഠിച്ചെടുക്കുന്നതാണ് സെൽഫ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൊക്കെ കുട്ടികൾ അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ, സ്വയം പഠിച്ചെടുക്കുകയാണ്. അവർക്ക് പ്രോപ്പറായിട്ട് ഇപ്പോഴൊക്കെ യൂട്യൂബിലൊക്കെ ക്ലാസ്സുകൾ ഉണ്ടെങ്കിലും ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സ്കൂൾ ഗോയിങ് സ്റ്റഡി ഒന്നും അവർ നടത്തുന്നില്ല. ഇറ്റ് ഈസ് ലേണിംഗ് ബൈ വൺ സെൽഫ് വിത്തൗട്ട് ദ സപ്പോർട്ട് ഓഫ് ദ ടീച്ചർ. അതായത് ടീച്ചറുടെ സപ്പോർട്ട് ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കുന്നതാണ് സെൽഫ് ലേണിംഗ് എന്ന് പറയുന്നത്. ഇറ്റ് അലോസ് ദ ലേണേഴ്സ് ഇറ്റ് ടേക്സ് റെസ്പോൺസിബിലിറ്റി ഓഫ് ദെയർ ഓൺ ലേണിംഗ്. അപ്പോൾ ഈ കുട്ടികൾക്കാണ് ഈ അവരുടെ ലേണിങ്ങിൻ്റെ മുഴുവൻ ചുമതലയുള്ളത്, ടീച്ചർക്കല്ല. ടീച്ചർ അവിടെ ഇല്ല, ടീച്ചർ അവിടെ ആബ്സെൻ്റ് ആണ് സെൽഫ് ലേണിങ്ങിൽ, സ്വയം പഠിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ആ പഠിക്കുന്ന ആൾക്കാണെന്നാണ് പറയുന്നത്. ദെൻ അഡ്വാൻറ്റേജസ് ഓഫ് സെൽഫ് ലേണിംഗ്. ഇനി സെൽഫ് ലേണിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് ആണ് പറയുന്നത്. ഇറ്റ് ഈസ് നോട്ട് ബൗണ്ട് ടു എനി പെർട്ടിക്കുലർ ടൈം. അതായത് ഈ സെൽഫ് ലേണിങ്ങിന് ഒരു പെർട്ടിക്കുലർ ടൈമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് സെൽഫ് ലേണിംഗ് ചെയ്യാമെന്നാണ് പറയുന്നത്. ഇറ്റ് ഈസ് നോട്ട് ബൗണ്ട് ടു എനി പെർട്ടിക്കുലർ പ്ലേസ്. അതുപോലെ ഒരു പെർട്ടിക്കുലർ പ്ലേസും ഇല്ല സെൽഫ് ലേണിങ്ങിന്. ദെൻ ഇറ്റ് ക്രിയേറ്റ്സ് ഇൻഡിപെൻഡൻറ്റ് ലേണേഴ്സ്. അപ്പോൾ ഈ ഒരു സെൽഫ് ലേണിങ് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, അതായത് ഓരോ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ലേണേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ദെൻ ഇറ്റ് ഡെവലപ്സ് സെൽഫ് എസ്റ്റീം ഓഫ് ദ ലേണർ. അതുപോലെ സെൽഫ് എസ്റ്റീം, അതായത് ആ ഒരു ലേണറിൽ ഒരു ശുഭാപ്തി വിശ്വാസം ഒക്കെ, ഒരു കോൺഫിഡൻസ്, ഇതൊക്കെ ഉയർത്താൻ ഈ ഒരു സെൽഫ് ലേണിങ്ങിലൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ദെൻ ഇറ്റ് ഹെൽപ്സ് ഇൻഡിവിജ്വൽസ് ടു സ്റ്റഡി ഇൻ ഡെപ്ത് ഓഫ് ഹിസ് ചോയ്സ്. അതുപോലെ അവർ തിരഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു സബ്ജക്റ്റിൽ
ഡെപ്തായിട്ട് പഠിക്കാനുള്ള ഒരു ചോയ്സൊക്കെ ആ ഒരു ലേണർക്ക് ഇൻഡിവിജ്വലിന് ഉണ്ട് എന്നാണ് പറയുന്നത്. അവൻ്റെ ചോയ്സിനനുസരിച്ച് അവനക്ക് ഡെപ്തായിട്ട് പഠിക്കാനൊക്കെ കഴിയുമെന്നാണ് പറയുന്നത്. ദെൻ ലിമിറ്റേഷൻസ്. അപ്പോൾ ഈ സെൽഫ് ലേണിങ്ങിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇറ്റ് ഇൻക്രീസസ് ദ ബേർഡൻ ഓഫ് ലേണിംഗ്. അതായത് നമ്മൾ സ്വയം പഠിക്കുമ്പോൾ നമുക്ക് ബേർഡൻ കൂടും അല്ലേ, നമുക്ക് പഠിക്കുന്ന കാര്യങ്ങളുടെ ഒരു ഭാരമായിട്ട് നമുക്ക് തോന്നും. ഇറ്റ് കൺസ്യൂംസ് മോർ ടൈം. അതുപോലെ ഒരുപാട് ടൈം ആവശ്യമുണ്ട്. ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നു, നമ്മൾ നോട്ട് എഴുതുന്നു, അത് വീട്ടിൽ വന്ന് പഠിക്കുന്നു. അതുപോലെയല്ല സെൽഫ് ലേണിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് സിലബസ് വൈഡായിട്ട് ഇങ്ങനെ കിടക്കായിരിക്കും. അപ്പോൾ അതൊക്കെ ഓർഗനൈസ് ചെയ്ത് നല്ല രീതിയിൽ പഠിച്ചു വരുമ്പോൾ ടൈം കൺസ്യൂമിങ് ആണ്. ദെൻ ഇറ്റ് ഈസ് ഡിഫിക്കൽട്ട് ടു ക്ലാരിഫൈ ഡൗട്ട്സ്. ഇനിയിപ്പോൾ ഈ സെൽഫ് ലേണിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ദെൻ ഇറ്റ് ഈസ് ഡിഫിക്കൽട്ട് ടു എൻഷുർ ദ ലേണിംഗ് ആക്യുറസി ഓഫ് ദ ലേണിംഗ് മെറ്റീരിയൽ. ഇനിയിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ലേണിംഗ് മെറ്റീരിയൽ അത് നല്ല അക്യുറേറ്റ് ആണ് എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്താൻ കഴിയില്ല. അത് ബുദ്ധിമുട്ടാണ്. നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽസ് നല്ല ബെനിഫിറ്റ് നമുക്ക് നമ്മുടെ ആ കോഴ്സിന് പറ്റിയതാണോ എന്നുള്ളത് അതിൻ്റെ അക്യുറസി ഉറപ്പ് വരുത്താൻ ബുദ്ധിമുട്ടാണ്. ദെൻ ഇറ്റ് ലിമിറ്റ്സ് ദ റിസോഴ്സസ്. അതുപോലെ നമുക്ക് റിസോഴ്സസ് ഒക്കെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ദെൻ പ്രിൻസിപ്പിൾസ് ഓഫ് ലേണിംഗ്. ഇനി പറയുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് ലേണിംഗ് ആണ്. ലേണിംഗ് ഈസ് ദ അക്യൂസിഷൻ ഓഫ് നോളജ്, സ്കിൽ ആൻഡ് എബിലിറ്റീസ്. അപ്പോൾ ലേണിംഗ് എന്ന് പറയുന്നത് അക്യൂസിഷൻ ഓഫ് നോളജ്, സ്കിൽ ആൻഡ് എബിലിറ്റീസ്. ഇറ്റ് ഈസ് എ പ്രോസസ് ഓഫ് കൺസ്ട്രക്റ്റിംഗ് നോളജ്. അപ്പോൾ ലേണിംഗ് എന്നുള്ളത് നോളജ് കൺസ്ട്രക്റ്റ് ചെയ്യുന്നതാണ് ലേണിംഗ്. ദെൻ ഗോൾസ്, നീഡ്സ് ആൻഡ് ഇൻട്രസ്റ്റ് ഓഫ് സ്റ്റുഡൻസ് ആർ ഫണ്ടമെൻ്റൽ ടു ലേണിംഗ്. അതായത് ലേണിങ്ങിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങളാണ് ഗോൾസ്, അതുപോലെ നീഡ്സ്, അതുപോലെ കുട്ടികളുടെ സ്റ്റുഡൻസിൻ്റെ ഇൻട്രസ്റ്റ്. ഇതൊക്കെ ഫണ്ടമെൻ്റലായിട്ടുള്ള ലേണിങ്ങിൻ്റെ ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങളാണ്. ദെൻ റെഡിനെസ് ടു ലേൺ ഈസ് ഇമ്പോർട്ടൻറ്റ്. അതായത് റെഡിനെസ് ആണ് ഈ ഒരു ലേണിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ദെൻ പ്രാക്ടീസ് ഫെസിലിറ്റേറ്റ്സ് ലേണിംഗ്. അതുപോലെ നല്ലൊരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അത് ലേണിങ്ങിന് വളരെയധികം ബെനിഫിറ്റാണ്. ദെൻ ഇമ്മീഡിയറ്റ് ഫീഡ്ബാക്ക് ഷുഡ് ബി ഗിവൺ. അതുപോലെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് ഒക്കെ കിട്ടണമെന്നാണ് പറയുന്നത്. ദെൻ ലേണർ ഈസ് എ സെൻറ്റർ ഫാക്ടർ ഇൻ ദ ലേണിംഗ് പ്രോസസ്സ്. അപ്പോൾ ഇവിടെ സെൻറ്റർ ആയിട്ടുള്ള ആൾ, സെൻറ്റർ ഈ ഒരു ലേണിങ്ങിൽ സെൻറ്റർ ഫാക്ടർ ആയിട്ടുള്ള ആൾ ലേണർ തന്നെയാണ് ഈ ഒരു ലേണിംഗ് പ്രോസസ്സിൽ. ഓക്കെ. ദെൻ റിഫ്ലക്ഷൻ ഈസ് ദ ഇൻ്റഗ്രൽ പാർട്ട് ഓഫ് ലേണിംഗ്. പിന്നെ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം ഉണ്ട്, അത് എങ്ങനെയൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇനി അതിന് ഇമ്പ്രൂവ്മെൻറ്റ് വേണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ തന്നെ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുന്നത്, അത് ഈ ഒരു ലേണിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് എന്നാണ് പറയുന്നത്. ഇൻ്റഗ്രലായിട്ടുള്ള നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു പാർട്ടാണ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. അതായത് പ്രതിഫലിക്കുക, അതായത് നമ്മളെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. ദെൻ റീഇൻഫോഴ്സ്മെൻറ്റ് ഫെസിലിറ്റേറ്റ് ലേണിംഗ്. അതുപോലെ റീഇൻഫോഴ്സ്മെൻറ്റ് നമുക്ക് അതായത് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നമുക്കൊരു റീഇൻഫോഴ്സ്മെൻറ്റ് നൽകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒക്കെ നൽകുക എന്നാണ് പറയുന്നത്. ദെൻ പ്രോസസ് ഓഫ് ലേണിംഗ് ഈസ് ഇമോഷണൽ ആസ് വെൽ ആസ് ഇൻ്റലക്ച്വൽ. അതായത് ഈ ഒരു പ്രോസസ് ഓഫ് ലേണിംഗ് എന്ന് പറയുന്നത് ഇമോഷണൽ അതുപോലെ ഇൻ്റലക്ച്വൽ ഒരു പ്രോസസ്സാണ് ലേണിംഗ് എന്ന് പറയുന്നത്. ഓക്കെ. ദെൻ ടെക്നിക് ടു മേക്ക് ലേണിംഗ് ആക്റ്റീവ് ആൻഡ് എഫക്റ്റീവ്. ഇനി ഈ ഒരു ലേണിങ്ങിന് നമുക്ക് കുറച്ച് ടെക്നിക്സ് ഉണ്ട്. അതായത് ആക്റ്റീവ് ആൻഡ് ഇഫക്റ്റീവ് ആക്കാൻ, നമ്മളുടെ ലേണിംഗ് ആക്റ്റീവ് ആൻഡ് ഇഫക്റ്റീവ് ആക്കാൻ കുറച്ച് ടെക്നിക്സ് ഉണ്ട്. എന്തൊക്കെയാണ് ടെക്നിക്സ് എന്നുള്ളത് നോക്കാം. There are several techniques to make the class active and more effective. By following this technique, we can make our class more student-centered. അതായത് നമ്മൾ ഈ ടെക്നിക്സ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് കുറച്ചുകൂടെ ആക്റ്റീവ് ആകും, കുറച്ചുകൂടെ സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് ആകും. അതായത് ക്ലാസ്സിൽ കുട്ടികൾ പാസീവായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ കുറച്ചുകൂടെ ആക്റ്റീവായി സ്റ്റുഡൻറ്റ് സെൻറ്റേർഡ് ആയിട്ട് ക്ലാസ് മാറും. ഫസ്റ്റ് ടെക്നിക്ക് ഈസ് think, pair, share. Think, pair, share. It is an activity in which the teacher states a question and asks the students to pair with another student to discuss their responses and write the answer. അപ്പോൾ ഇവിടെ ഈ ഒരു തിങ്ക്, പെയർ, ഷെയർ എന്ന് പറയുന്നത്, അതായത് ടീച്ചർ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും,
എന്നിട്ട് കുട്ടികളോട് പറയും നിങ്ങൾ പെയറായിട്ടിരിക്കാൻ. അതായത് 2 പേരൊക്കെ കൂടി ചേർന്നിരുന്നിട്ട് നിങ്ങൾ ആ ക്വസ്റ്റ്യന് മറ്റ് സ്റ്റുഡൻസുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറയും. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഒരു റെസ്പോൺസ്, നിങ്ങൾക്ക് കിട്ടുന്ന ആ റെസ്പോൺസ് എഴുതാനൊക്കെ പറയുന്ന ഒരു ടെക്നിക്കാണ് തിങ്ക് പെയർ ഷെയർ എന്നുള്ളത്. ആഫ്റ്റർ എ ഫ്യൂ മിനിറ്റ്സ് ദ ടീച്ചർ ആസ്ക് ദ സ്റ്റുഡൻറ്റ് ടു ഷെയർ ദ റെസ്പോൺസ്. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, അവർ പെയറൊക്കെ ആയിട്ട് ഇരുന്ന് ഒരു ടീച്ചർ ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ കണ്ടെത്തി അവർ എഴുതിയിട്ടുണ്ടാകും. എന്നിട്ട് ടീച്ചർ കുറച്ച് കഴിഞ്ഞിട്ട് ആ ആൻസർ എന്താണെന്നുള്ളത് അവരോട് ഷെയർ ചെയ്യാനൊക്കെ പറയുന്ന ഒരു ടെക്നിക്കാണ് തിങ്ക് പെയർ ഷെയർ എന്നുള്ള ടെക്നിക്ക്. ദെൻ 1 minute പേപ്പർ. 1 minute പേപ്പർ അനദർ ടെക്നിക്കാണ്. At the end of a class or session, the teacher asks some questions such as what are the 2 important topics we discussed today, or what is the area you need more clarification or which you need more explanations. ഈ ഒരു 1 minute പേപ്പർ എന്ന് പറയുന്നത് ക്ലാസ്സൊക്കെ കഴിഞ്ഞു, ടീച്ചർ ക്ലാസ്സൊക്കെ എടുത്ത് കഴിഞ്ഞു, ആ ഒരു എൻഡ് ഓഫ് എ ക്ലാസ് ഓർ സെഷൻ ആ ഒരു സമയത്ത് ടീച്ചർ പറയും കുട്ടികളോട് നിങ്ങളൊരു പേപ്പറൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് അതായത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതായത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് വി ഡിസ്കസ് ടുഡേ, അതായത് നമ്മൾ ഇന്ന് എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് എന്താണ് ഡിസ്കസ് ചെയ്തത്, അല്ലെങ്കിൽ വാട്ട് ഈസ് ദ ഏരിയ യു നീഡ് മോർ ക്ലാരിഫിക്കേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഏത് ഏരിയയാണ് കുറച്ചുകൂടെ ക്ലാരിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ളത്, ഓർ വിച്ച് യു നീഡ് മോർ എക്സ്പ്ലനേഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭാഗമാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്, നിങ്ങൾക്ക് ഏത് ഭാഗമാണ് കുറച്ചും കൂടെ എക്സ്പ്ലനേഷൻ വേണ്ടത് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ടീച്ചർ ചോദിക്കും. Teacher gives the students 1 or 2 minutes to write the answer. Later, teacher examines students' responses and give necessary explanation and clarification. അപ്പോൾ ടീച്ചർ എന്നിട്ട് കുറച്ച് സമയം കൊടുക്കും കുട്ടികളോട് ഈ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ക്ലാസ്സൊക്കെ കഴിഞ്ഞു, അപ്പോൾ ടീച്ചർ കുറച്ച് ചോദ്യങ്ങൾ കുട്ടികളോട് ചോദിക്കണം. അതായത് ഇന്നത്തെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ, നിങ്ങൾക്ക് ഏതാണ് മനസ്സിലാവാത്തത്, നിങ്ങൾക്ക് ഏത് പാട്ടാണ് ഒന്നുകൂടെ ടീച്ചർ ക്ലാസ് എടുക്കണം എന്നുള്ളത്, കൂടുതൽ എക്സ്പ്ലനേഷൻ ഏത് ഭാഗത്തിനാണ് വേണ്ടത്, അല്ലെങ്കിൽ ഏത് പാട്ടിനാണ് കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണ്ടത് എന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ഒരു പേപ്പറിൽ കുട്ടികളോട് എഴുതാൻ പറയും. അങ്ങനെ കുട്ടികൾ ഇതൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ടീച്ചർ എന്ത് ചെയ്യും, ആ സ്റ്റുഡൻറ്റിൻ്റെ റെസ്പോൺസസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുള്ള എക്സ്പ്ലനേഷനും ക്ലാരിഫിക്കേഷനും ഒക്കെ ആവശ്യമുണ്ട് എന്ന് കുട്ടികളുടെ ഭാഗത്തുനിന്ന് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ അതൊക്കെ നൽകുന്ന ഒരു ടെക്നിക്കാണ് 1 minute പേപ്പർ എന്ന് പറയുന്ന ടെക്നിക്ക്. ദെൻ പിയർ ടീച്ചിങ്. ഇനി എന്താണ് പിയർ ടീച്ചിങ്? പിയർ ടീച്ചിങ് ഒരു ലേണിംഗ് ടെക്നിക്കാണ്. ഇറ്റ് മീൻസ് സ്റ്റുഡൻസ് ടീച്ചിങ് ദെയർ പിയേഴ്സ്. അതായത് സ്റ്റുഡൻസ് അവരുടെ പിയേഴ്സിനെ ടീച്ച് ചെയ്യുന്നത്, അതായത് അവരുടെ ഫ്രണ്ട്സിന്, ക്ലാസ്സിലുള്ള ഫ്രണ്ട്സിന്, ക്ലാസ്മേറ്റ്സിന് അവരെന്ത് ചെയ്യാണ്, അവർ ടീച്ച് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് പിയർ ടീച്ചിങ് ടെക്നിക്ക്. ദെൻ ഗ്രൂപ്പ് വർക്ക്. ഇറ്റ് ഈസ് എ വെരി ഇഫക്റ്റീവ് വേ ടു ആക്റ്റീവ്ലി എൻഗേജ് ദ സ്റ്റുഡൻസ് വിത്ത് ലേണിംഗ് പ്രോസസ്സ്. ഗ്രൂപ്പ് വർക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാവരും കൂടെ, സ്റ്റുഡൻസ് ക്ലാസ്സിലെല്ലാവരും കൂടെ ചേർന്നിട്ട് ചെയ്യുന്ന വർക്കാണ് ഗ്രൂപ്പ് വർക്ക്. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടെക്നിക്കാണ്. അതായത് എല്ലാ സ്റ്റുഡൻസും ഈ ലേണിംഗ് പ്രോസസ്സിൽ ആക്റ്റീവ് ആകുന്ന ഒരു ടെക്നിക്കാണ് ഈ ഒരു ഗ്രൂപ്പ് വർക്ക് എന്ന് പറയുന്നത്. ദെൻ ക്ലാരിഫിക്കേഷൻ സീക്കിംഗ്. Students are given cards or paper piece to write a question or an area seeking clarification with regard to the learning material. അതായത് കുട്ടികൾക്ക് ഒരു പേപ്പറോ അല്ലെങ്കിൽ ഒരു കാർഡൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ പഠിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തുനിന്ന് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ടോ എന്നൊക്കെ ടീച്ചർ ചോദിച്ചിട്ട് അതിലെഴുതാൻ പറയുന്ന ഒരു ടെക്നിക്കാണ്, ഒരു ലേണിംഗ് ടെക്നിക്കാണ് ക്ലാരിഫിക്കേഷൻ സീക്കിംഗ് എന്നുള്ളത്. These cards deposited in a bowl or box, the teacher takes them and discuss the answers. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, അപ്പോൾ ടീച്ചർ ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ ക്ലാരിഫിക്കേഷൻ എക്സ്പ്ലനേഷനൊക്കെ ആവശ്യമുണ്ട് എന്നാണ് ടീച്ചർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഉള്ള ആൻസേഴ്സൊക്കെ ഒരു കാർഡിലോ പേപ്പറിലൊക്കെ എഴുതിയിട്ട് അവിടെയുള്ള ഒരു ബൗളിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലൊക്കെ അത് നിക്ഷേപിക്കും. ടീച്ചർ അതെടുത്തിട്ട് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് ക്ലാരിഫിക്കേഷൻ സീക്കിംഗ് എന്ന് പറയുന്നത്. ദെൻ ബ്രെയിൻ സ്റ്റോമിങ്. ബ്രെയിൻ സ്റ്റോമിങ് എന്ന് പറഞ്ഞാൽ പദപ്രശ്നം. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വീട് എന്നുള്ള ഒരു ആശയം,
അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആശയങ്ങളുണ്ട്. അച്ഛൻ, അമ്മ, ജ്യേഷ്ഠൻ, അനിയത്തി, അമ്മൂമ്മ, അതുപോലെ മുത്തശ്ശൻ, അങ്ങനെയുള്ള ഒരുപാട് കോൺസെപ്റ്റുകൾ നമുക്ക് ആ ഒരു വീട് എന്ന് പറഞ്ഞ ആ ഒരു പദസൂര്യൻ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. ഇതാണ് ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത്. ബ്രെയിൻ സ്റ്റോമിംഗ് ഈസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി വെർ ഈച്ച് സ്റ്റുഡൻറ്റ് ഷെയർസ് ഐഡിയാസ് ആൻഡ് സജഷൻസ് ഇൻ ഓർഡർ ടു സോൾവ് യുവർ പ്രോബ്ലം. അതായത് നിങ്ങളുടെ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഓരോ കുട്ടിയും ഓരോ ആശയങ്ങൾ ഷെയർ ചെയ്യുന്നതാണ് ഈ ഒരു ഇതൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. ഇതിനെയാണ് ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ റീഡിങ് കോംപ്രഹെൻഷൻ. റീഡിങ് കോംപ്രഹെൻഷൻ എന്ന് പറഞ്ഞാൽ അതായത് നമ്മളൊരു പാസേജിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ആ പാസേജ് റീഡ് ചെയ്തിട്ട് അത് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം കുറച്ച് ക്വസ്റ്റ്യൻസ് തരും, അതിന് ആൻസർ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് റീഡിങ് കോംപ്രഹെൻഷൻ. ഗിവിങ് സ്റ്റുഡൻസ് എ റീഡിങ് പാസേജ് ആൻഡ് ആസ്ക് ദം ടു റീഡ് സൈലൻ്റ്ലി. അത് ടീച്ചർ ഒരു പാസേജ് കൊടുക്കും, എന്തെങ്കിലും പാസേജ്, ഒരു സ്റ്റോറിയുടെ കുറച്ച് ഭാഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസ് പേപ്പറിൽ വന്നിട്ടുള്ള എന്തെങ്കിലും ന്യൂസ് കട്ടിങ്ങോ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു പാസേജായിട്ട് കൊടുത്തിട്ട് കുട്ടികളോട് സൈലൻ്റ് ആയിട്ട് റീഡ് ചെയ്യാൻ പറയും. ദെൻ ആഫ്റ്റർ ടീച്ചർ ആസ്ക് ദം ക്വസ്റ്റ്യൻസ്. അതിനുശേഷം ടീച്ചർ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. സ്റ്റുഡൻസ് ഫൈൻഡ് ആൻസേഴ്സ്. കുട്ടികൾ എന്ത് ചെയ്യണം? ആ ഒരു പാസേജിൽ നിന്ന് ആൻസേഴ്സ് കണ്ടെത്തണം. ടീച്ചർ ക്യാൻ ഓൾസോ ആസ്ക് ദ സ്റ്റുഡൻസ് ടു മേക്ക് ക്വസ്റ്റ്യൻസ് ബേസ്ഡ് ഓൺ ദ പാസേജ്. അപ്പോൾ ഈ ഒരു പാസേജിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ടീച്ചർ എന്ത് ചെയ്യുന്നത്? കുട്ടികളോട് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. Okay, I conclude here. Thank you for watching our video. If you are interested, please subscribe, comment, share, like. Thank you.